അസ്സലാമു അലൈക്കും. ഞാനിന്ന് കുരുമുളക് ഇട്ട് വെച്ച ചിക്കൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ട സാധനങ്ങൾ: 1 കിലോ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കഴുകി വൃത്തിയാക്കിയത്, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, 5 പച്ചമുളക് ചതച്ചത്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 ടേബിൾ സ്പൂൺ നെയ്യ്, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കുറച്ച് മല്ലിയില, കറിവേപ്പില, 2 സവാള നീളത്തിൽ മുറിച്ചത്, 2 തക്കാളി നീളത്തിൽ മുറിച്ചത്. ഇനി അടുപ്പ് കത്തിച്ചൊരു ചട്ടി അടുപ്പിലേക്ക് വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് സവാള അരിഞ്ഞതിട്ട് കൊടുക്കുക. അത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നല്ലോണം വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ഇനി നല്ലോണം മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ചതച്ച് വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി നല്ലോണം അതിൻ്റെ പച്ചമണം മാറുന്ന വരെ വഴറ്റിയെടുക്കുക. അത് നല്ലോണം വഴന്നതിന് ശേഷം അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. ഇനി അത് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് മുറിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് 1/4 കപ്പ് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം അതിൽ തന്നെ ഉണ്ടാവും, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അടച്ച് വെച്ച് വേവിക്കുക. ഒരു 20 മിനിറ്റ് വേവിക്കുക. അത് വേവായി അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക. ഇനി മല്ലിയില ഇട്ട് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്യുക. തപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി സർവിങ് ഡിഷിലേക്ക് മാറ്റുക. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് കുരുമുളകും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.